ഹലോ ഫ്രണ്ട്സ്, ജനഗണമന ഇപ്പം കണ്ട് വീട്ടിൽ കയറി വന്നതേ ഉള്ളൂ. എന്താ നിങ്ങൾ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സൂപ്പർ എന്നൊന്നും പറഞ്ഞാൽ പോരാ, വേറെ ലെവൽ, വേറെ ലെവൽ പടമാണ്. എൻ്റെ തലയുടെ പെരുപ്പോ ഈ എണീറ്റിരിക്കുന്ന റൂമും ഇതുവരെ പോയിട്ടില്ല. കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ, പൃഥ്വിരാജ് ഒരു പടം ചെയ്യുമ്പോൾ മോശമാവില്ല. ആ ഒരു മൈൻഡ് സെറ്റോട് തന്നെ പോയി കണ്ടോ. നിങ്ങൾ ഒരു 130 150 മുടക്കിയിട്ടുണ്ടെങ്കിൽ അത് വേസ്റ്റ് ആവില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു 10 ഇരട്ടി വേർത്തിട്ടാണ് ഈ പടം. ഈ പടത്തിൽ എടുത്തു പറയേണ്ട ഒരു 4 പേരുണ്ട്. ഇതിൻ്റെ ഡയറക്ടർ, റൈറ്റർ, നമ്മുടെ 2 ആക്ടേഴ്സ്. അതിൽ ഡയറക്ടർ ഡിജോ ജോസ് ആൻ്റണി, റൈറ്റർ ഷാരിസ് മുഹമ്മദ്, പിന്നെ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരനും പിന്നെ നമ്മുടെ സുരാജ് ചേട്ടനും. ഇതിനകത്ത് നമ്മുടെ പൃഥ്വിരാജ് പൊളിക്കുവാണ്, ചുമ്മാ കടന്ന് അങ്ങ് പൊളിക്കുവാണ്. ഈ ട്വിസ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് വാരിക്കൊരു എറിയുവാ ട്വിസ്റ്റ്. ഞാനിത് കൂടുതലായിട്ട് നിങ്ങളോടൊന്നും പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സ്പോയിലർ ആവാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ ഈ പടം കണ്ടില്ലെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണുക. പിന്നെ ഒരു കാര്യം, നമുക്ക് ആദ്യം ഇറങ്ങിയ ടീസറും ട്രെയിലറും വെച്ച് ഈ പടം കാണാനേ പോകരുത്. ആ രണ്ട് സാധനവും ഈ പടത്തിലില്ല. ഈ ആ രണ്ട് സീനും ഈ പടത്തിലില്ല. പക്ഷേ അതിൻ്റെ ഒരു 10 ഇരട്ടി അല്ലെങ്കിൽ ഒരു 100 ഇരട്ടി വേറെ ലെവലിലാണ് പടമുള്ളത്. വേറെ ലെവലിൽ നമ്മുടെ പൊളിറ്റീഷ്യൻസിനെ പറ്റിയും അവരുടെ കയ്യിലെ പാവകളാകുന്ന പോലീസുകാരെ പറ്റിയും എല്ലാം നല്ല വിശദമായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ഈ പടം. വേറെ ലെവലിൽ തന്നെ. നിങ്ങളിത് ദയവ് ചെയ്ത് പ്രിൻ്റ് കാണാൻ നിൽക്കരുത്. അത് കൂടാതെ ഇത് OTT ഇറങ്ങുന്നോടും വരെ കാത്തു നിൽക്കരുത്. തിയേറ്ററിൽ പോയി തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം. ഇതിനൊരു നെഗറ്റീവ് പറയാൻ ഇപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ പറയാം. സെക്കൻഡ് ഹാഫിനെ വെച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് ഹാഫ് കുറച്ച് ലോ ആണെന്ന് പറയാം. ഒരു നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞു കേട്ടോ. അല്ലാത്ത പക്ഷം അടിപൊളിയാണ്. ഇതിനകത്ത് ഇഷ്ടംപോലെ ആക്ടേഴ്സും ഒക്കെ എല്ലാം ഉണ്ട്. പക്ഷേ അവരെ എടുത്തു പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ പൃഥ്വിരാജ് കയറി അഭിനയിച്ച് പൊളിച്ച് വെച്ചേക്കുവാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും പറയുന്നില്ല. മസ്റ്റ് വാച്ച്, തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണുക. നിങ്ങളൊരു 130 150 200 മുടക്കിയാൽ പോലും നഷ്ടമില്ല. അത്രയ്ക്ക് അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഇത്രയും പറയാനുള്ളൂ. പോയി കാണുക, ഹാപ്പി ആവുക, തിരിച്ചു വരിക. താങ്ക് യു.